ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ചുമക്കുള്ള ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ഞാനിത് പാക്കറ്റ് വാങ്ങിച്ചതൊന്നുമല്ല, കുരുമുളക് തന്നെ പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒറിജിനൽ ആണ് എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റും. അപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഓർഗാനിക് ടർമറിക് ആണ് കേട്ടോ. ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഹണി, തേൻ. നമുക്ക് അല്പം തേനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് അല്പം ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമുക്ക് ചുമയുള്ള സമയത്ത് ഇത് കഴിക്കുന്നത് ചുമയിൽ നിന്ന് നല്ല രീതിയിലുള്ള ആശ്വാസം തന്നെ തരും. അതുപോലെ തന്നെ നല്ല ചുമയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു 3 times എ ഡേ വെച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മാറ്റം തന്നെ ഉണ്ടാവും. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഔഷധങ്ങൾ തന്നെയാണ്. ഇപ്പം തേനായാലും കുരുമുളക് പൊടിയായാലും ടെർമറിക് പൗഡർ ആയാലും ചെറുനാരങ്ങ നീരായാലും ഒക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള എഫക്ട്സ് ഉണ്ടാവും എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.